ഹായ് കൂട്ടുകാരെ, എല്ലാവരെയും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുമായി പങ്കിടുന്നത് ഒരു സുപ്രധാന രോഗത്തെക്കുറിച്ചാണ്. രോഗമെന്ന് പറഞ്ഞാൽ മോണപഴുപ്പ്, വായിക്കാത്ത മോണപഴുപ്പ്, നീര്, വേദന ഇവ മൂലം പലരും കഷ്ടപ്പെടുന്നുണ്ട്. എത്ര മരുന്ന് കഴിച്ചാലും മോണപഴുപ്പും നീരും വേദനയും പോകാതെ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ടിപ്പാണ് പറഞ്ഞത്. മോണപഴുപ്പും വേദനയും നീരും ദുർഗന്ധമുള്ളവർ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ കുറച്ച് ഇഞ്ചി നീരെടുക്കുക. അതിനകത്ത് കുറച്ച് ഉപ്പുനീരും കൂടെ ചേർത്ത് കവിൾ കൊള്ളണം. കേട്ടല്ലേ? ഒന്നുകൂടെ പറഞ്ഞുതരാം. മോണപഴുപ്പും, മോണയ്ക്ക് വേദന, മോണയ്ക്ക് നീര് എന്നിവ ഉള്ളവർ ചെയ്യേണ്ടത് ഇഞ്ചി ഇടിച്ച് പിഴിഞ്ഞ് നീരെടുത്ത് അതിനകത്ത് കുറച്ച് ഉപ്പുനീരും കൂടെ ഒഴിച്ച് വായി കവിൾ കൊള്ളണം. ഇങ്ങനെ ഒരു 3-4 പ്രാവശ്യം ചെയ്താൽ മതി. നിങ്ങളുടെ വായിലെ നീരും വേദനയും പഴുപ്പും എല്ലാം മാറിക്കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്കുകയും ചെയ്താലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തിയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി ഒരു ഗാനം കൂടെ കേൾക്കാം. എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാന ജീവിക്കുമ്പോൾ സാധു ഞാൻ ഈശോനിതന്നിൽ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു. വൈഷമ്യമുള്ളേതു കുഞ്ഞു കരകേറി നടകൊള്ളുക രക്ഷകനൻ കാലുകൾക്കു വേഗമാൻ തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോലോടിടുന്നു. ആരുമേ നീങ്കില്ലെന്നോ ഞാൻ ഏകനായി തീർന്നുവെന്നു മനസ്സത്തിലാതി പൂണ്ടു കേൾപ്പാൻ എൻ്റെ നിത്യ സ്നേഹിതന്മാർ ദൈവദൂത സംഗമത്തിൽ പോഴവർ ദൈവം മുമ്പിൽ സേവയാൽ ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ മരുഭൂവിൽ കിടന്നാൽ എന്നെ ഓർത്തു ദൈവദൂതർ വന്നിടും. ഏറ്റവും സ്നേഹച്ചൂടോടപ്പവും വന്നിടും. സാധു അന്ധനായി തീർന്നിടല്ലേ ദൈവമേ. നാളെയെ കൊണ്ടൻ മനസ്സിൽ അവലേശം ഭാരമില്ല. ഓരോ നാളും ദൈവമെന്നെ പോറ്റും. കാക്കകളെ വിചാരിപ്പീൻ, വിതയില്ല കൊയ്ത്തുമില്ല. ദൈവം അവയ്ക്കായി വേണ്ടതെല്ലാം നൽകുന്നു. ലില്ലി പുഷ്പങ്ങൾക്കും അവൻ ശോഭ നൽകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുകയും ചെയ്താലേ ഇതുപോലെ വീഡിയോ നോട്ടിഫിക്കേഷൻ എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.